പ്രൈസ് ദി ലോർഡ്. ഈ നല്ല సమయத்தை ఓర్తి ഞങ്ങൾ ദൈവത്തെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. అందరికీ ప్రైజ్ ది లార్డ్. ఈ యొక్క మంచి సమయాన్ని బట్టి నేను దేవునికి వందనాలు, స్తోత్రాలు, స్తుతులు చెల్లించుకుంటున్నాను. വീണ്ടും നിങ്ങളെ ഓരോരുത്തരെയും ഞങ്ങൾ മോർണിംഗ് മന്നയിലേക്ക് കർത്താവായ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ സ്വാഗതം ചെയ്യുന്നു. మళ్ళీ మిమ్మల్ని అందరినీ మార్నింగ్ మన్నాలోకి మిమ్మల్ని అందరినీ స్వాగతం చేస్తున్నాము. ഈ പകലിൽ പരിശുദ്ധാത്മാവ് ദൈവം നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നു, നിന്റെ ജീവിതത്തെ നോക്കി స్వర్గത്തിലെ దైవం ഒരു కాటడిపిക്കാൻ പോകുന്നു. ఈ యొక్క ఉదయకాల సమయంలో దేవుడు మీ అందరితో మాట్లాడుతున్నది ఏంటంటే, మీ యొక్క జీవితాలపైకి పరలోకం నుంచి దేవుడు ఒక గాలిని బయలుదేరిపిస్తున్నాడు. ഈ പകൽ ആത്മാവ് നിങ്ങളോട് അങ്ങനെ പറയുകയാണ്, നിന്റെ ജീവിതത്തെ നോക്കി പരിശുദ്ധാത്മാവ് ദൈవం ഒരു കാറ്റിനെ അടിപ്പിക്കാൻ പോവുകയാണ്. మీ జీవితాలను చూసి పరిశుద్ధాత్మ చెప్తున్నాడు, ఆయన పరలోకం నుంచి ఒక గాలిని వీచింపజేస్తున్నాడు అని. പ്രിയമുള്ളവരെ, ദൈവത്തിന്റെ കാറ്റ് നിന്റെ ജീവിതത്തിൽ നോക്കി അടിച്ചാൽ അതിനകത്ത് അത്ഭുതങ്ങളും വലിയ ദൈവ പ്രവൃത്തികളും കാണുവാനിടയാകും. ప్రియ దేవుని బిడ్డలారా, దేవుని యొక్క గాలి ఆ పరలోకం నుంచి మీ దగ్గరికి బయలుదేరి వచ్చినట్టయితే మీ జీవితంలో ఒక గొప్ప మార్పులు జరుగుతాయి. ദൈവത്തിന്റെ കാറ്റിന് ചിലതിന് നിങ്ങളുടെ ജീവിതത്തിൽ സൃഷ്ടിച്ചു നൽകുവാനായിട്ട് കഴിയും. దేవుని యొక్క గాలికి మీ జీవితాలలో కొన్ని ఇవ్వడానికి వీలవుతుంది. ഇസ്രായേൽ ജനം തങ്ങൾക്ക് മാംസാഹാരം കഴിക്കണമെന്ന് മോശയോട് നിലവിളിക്കുമ്പോൾ ఇశ్రాయేలు ప్రజలు మోషేతో మాకు మాంసాహారం తినాలని మొరపెట్టుకున్నప్పుడు, നമ്പേഴ്സ് സംഖ്യാപുസ്തകം 11-ാം അധ്യായം 31-ാം വാക്യത്തിൽ നിങ്ങൾ വായിക്കുമ്പോൾ, సంఖ్యాకాండము 11వ అధ్యాయము 31వ వచనంలో మనం చూస్తే അവിടെ ഇങ്ങനെ കാണുന്നു, അനന്തരം യഹോവ അയച്ചൊരു കാറ്റ് ഊതി കടലിൽ നിന്ന് കാടയെ കൊണ്ടുവന്നു. మనం ఇక్కడ చూస్తే తర్వాత యెహోవా సన్నిధి నుండి ఒక గాలి బయలుదేరి సముద్రము నుండి పూరణను రప్పించెను. യഹോവയുടെ ഒരു കാറ്റ് അടിച്ചപ്പോൾ കാടകൾ അവിടെ ഉളവായി വരുവാനിടയായി. అక్కడ యెహోవా సన్నిధి నుండి ఒక గాలి బయలుదేరి వచ్చినప్పుడు సముద్రంలో నుండి పూరలు వాళ్ళ దగ్గరికి వచ్చాయి. ഇന്ന് പകലിൽ നിങ്ങളുടെ ശൂന്യതകളുടെ മേൽ ദൈവത്തിന്റെ കാറ്റടിച്ചാൽ ചിലത് സൃഷ്ടിക്കപ്പെടുമെന്ന് ഇന്ന് പകൽ പരിശുദ്ധാത്മാവ് നിങ്ങളോട് വിളിച്ചു പറയുകയാണ്. ఈ యొక్క ఉదయకాల సమయంలో మీ యొక్క శూన్యతల పైన దేవుని యొక్క గాలి వీజింపజేసినప్పుడు, బయలుదేరి రప్పించినప్పుడు మీ యొక్క శూన్యతలన్నీ మారిపోతాయి. హల్లెలూయా. എത്ര പേർ ഈ പകലിൽ വിശ്വസിക്കുന്നുണ്ട്? ఎంతమంది ఈ యొక్క ఉదయకాల సమయంలో విశ్వసిస్తున్నారు? ആരൊക്കെയോ പറയുകയാണ്, ഞാൻ വലിയ ശൂന്യതയിലൂടെ കടന്നു പോകുന്നു, വലിയ ഡ്രൈനെസ്സിലൂടെ കടന്നു പോകുന്നു, കർത്താവേ ഇനി എന്താ സംഭവിക്കുന്നത് എനിക്ക് അറിയത്തില്ല. എന്നാൽ ഇന്ന് പകൽ പരിശുദ്ധാത്മാവ് പറഞ്ഞു, നിന്റെ ജീവിതത്തിലേക്ക്, നിന്റെ അശൂന്യതയിലേക്ക് ഒരു ദൈവിക കാറ്റിനെ പരിശുദ്ധാത്മാവ് പകൽ അടിപ്പിക്കുകയാണ്. మీరు దేవా, నా జీవితంలో ఎంతో శూన్యత ఉంది ప్రభా, నాకేమి చేయాలో అర్థం కావట్లేదని చెప్తున్న వ్యక్తి జీవితమా? అట్లా అయితే దేవుడు మీతోనే చెప్తున్నాడు, మీ యొక్క జీవితాల పైన దేవుని యొక్క సన్నిధి నుండి ఆయన గాలిని బయలుదేరింపజేస్తున్నాడు. ദൈവത്തിന്റെ കാറ്റ് നിന്റെ ജീവിതത്തിലേക്ക് അടിച്ചാൽ ചിലത് ഉളവായി വരും. దేవుని యొక్క గాలి మీ జీవితంలోకి బయలుదేరి వచ్చినట్టయితే మీ జీవితంలో కొన్ని సృష్టించడము జరుగుతుంది. ദൈവത്തിന്റെ കാറ്റിന് ചിലതിനെ ഉളവാക്കി തരുവാൻ മാത്രമല്ല, നിന്റെ മുമ്പിൽ നിൽക്കുന്ന ചില പ്രതികൂലങ്ങളെ മാറ്റിക്കളയുവാനും പറ്റും. దేవుని యొక్క గాలి ఒకవేళ మీ జీవితంలోకి బయలుదేరి వచ్చినట్టయితే కొన్ని సృష్టించబడడం మాత్రమే కాదు, కొన్ని అడ్డంకులను కూడా ఆ యొక్క గాలి అనేది తొలగిస్తుంది. എക്സോഡസ് പുറപ്പാട് പുസ്തകം 14-ാം അധ്യായം അതിന്റെ 21, 22 വാക്യങ്ങൾ വായിക്കുമ്പോൾ, నిర్గమకాండము 14వ అధ్యాయము 21, 22 వచనాలలో మనం చూసినట్లయితే, മോശ കടലിന്മേൽ കൈനീട്ടി യഹോവ അന്ന് രാത്രി മുഴുവനും മഹാശക്തിയുള്ള ഒരു കിഴക്കൻ കാറ്റുകൊണ്ട് കടലിനെ പിൻവാങ്ങിച്ച് ഉണങ്ങിയ നിലമാക്കി, അങ്ങനെ വെള്ളം തമ്മിൽ വേർപിരിഞ്ഞു. మోషే సముద్రము వైపు తన చెయ్యి చాపగా యెహోవా ఆ రాత్రి అంతయు బలమైన తూర్పు గాలి చేత సముద్రమును తొలగించి దానిని ఆరిన నేలగా చేసెను. വാഗ്ദത്തം കേട്ടിറങ്ങിയ ഇസ്രായേൽ ജനത്തിന്റെ മുമ്പിൽ വലിയ തടസ്സമായി നിന്ന ഒന്നായിരുന്നു ചെങ്കടൽ. ఆ యొక్క వాగ్దానము విని బయటికి వచ్చిన ఇశ్రాయేల్ ప్రజల ముందు ఒక పెద్ద అడ్డంకులాగా సముద్రము ఉండెను. അത് ക്രോസ് ചെയ്ത് പോയെങ്കിൽ മാത്രമേ അവർക്ക് വാഗ്ദത്ത ദേശത്തേക്ക് പോകാൻ പറ്റുമായിരുന്നുള്ളൂ. ఆ యొక్క సముద్రము వాళ్ళు దాటితేనే ఆ యొక్క వాగ్దాన దేశంలోకి వాళ్ళు ప్రవేశించగలుగుతారు. ജനം മോശയോട് നിലവിളിക്കുവാനും പിറുപിറുക്കുവാനും തുടങ്ങി. ఇశ్రాయేల్ ప్రజలందరూ మోషే పైన సనగడము, ఆయనకి విరుద్ధముగా మాట్లాడడం జరిగింది. വേദപുസ്തകത്തിൽ കാണാൻ കഴിയുന്നു, മോശ കടലിന്മേൽ കൈ നീട്ടി. బైబిల్లో మనం చూస్తే మోషే సముద్రము వైపు ఆయన చేతులు చాపాడు. అന്ന് రాత్రి ഒരു మహాశక్తిയുള്ള കാറ്റിനെ അടിപ്പിച്ചു. యెహోవా రాత్రి అంతయు బలమైన గాలిని అక్కడ బయలుదేరింపజేశాడు.
ఇచ్చాడు. ആ വാഗ്ദത്തം കേട്ടിറങ്ങിയ ജനത്തിന്റെ മുമ്പിൽ തടസ്സമായി നിന്ന ചെങ്കടൽ രണ്ടായി മാറുവാനിടയായി. ఆమె ఆ యొక్క వాగ్దానం విని బయటకు వచ్చిన ఇశ్రాయేలు ప్రజల ముందు ఉన్న అడ్డంకుగా ఉన్న ఆ సముద్రము రెండుగా విడిపోవడం ആമേൻ. జరిగింది. ഇന്ന് പകൽക്കാലം പരിശുദ്ധാത്മാവ് ഞാൻ നിങ്ങളോട് വിളിച്ചു പറയട്ടെ, ఈ యొక్క ఉదయకాల సమయంలో పరిశుద్ధాత్మ పూర్వకంగా మీతో చెప్తున్న మాట നിന്റെ ఏంటంటే, മുമ്പിൽ നാളുകളായി നിന്റെ വാഗ്ദത്തങ്ങൾക്കകത്തേക്ക് കയറുവാൻ വെല്ലുവിളിയായി നിൽക്കുന്ന ചില മണ്ഡലങ്ങളെ നോക്കി ഈ പകലിൽ പരിശുദ്ധാത്മാവ് ഒരു കാറ്റിനെ അടുപ്പിക്കുകയാണ്. చాలా రోజులుగా మీకు అడ్డంకుగా ఉన్న కొన్ని విషయాలన్నిటిపైన దేవుని యొక్క గాలి బలముగా బయలుదేరి వస్తుంది. ആമേൻ. എത്ര പേർ ഇന്ന് പകൽക്കാലം വിശ്വസിച്ച് ഈ ദൂതനെ ആമേൻ പറഞ്ഞ് സ്വീകരിക്കും? ఆమె ఎంతమంది ఈ యొక్క ప్రవచనాన్ని విశ్వసించి ఆమెన్ చెప్పి ഈ స్వీకరిస్తారు? പകൽക്കാലം നിങ്ങൾ ഇതിനെ സ്വീകരിക്കുക. ఈ యొక్క ఉదయకాల సమయంలో మీరు విశ్వసించండి. അതേ പ്രിയമുള്ളവര്, നിങ്ങളെ നോക്കി ഒരു കർത്താവിന്റെ കാറ്റ് ഇന്ന് പകൽ നിങ്ങളുടെ മേൽ വരികയാണ്. ఆమె ఈ రోజు మీ యొక్క విషయాల పైన దేవుని యొక్క సన్నిధి నుండి ఆయన గాలి బయలుదేరి వస్తుంది. ആമേൻ. നീ അഭിമുഖീകരിച്ചു കൊണ്ടിരിക്കുന്ന വിഷയങ്ങളുടെ മേൽ ഒരു ദൈവിക കാറ്റിനെ പരിശുദ്ധാത്മാവ് പകൽ അടിപ്പിക്കുകയാണ്. మిమ్మల్ని వేదన పరుస్తున్న ఆ యొక్క విషయాల పైన దేవుని యొక్క గాలి బయలుదేరి వస్తుంది. നിങ്ങളുടെ ശൂന്യതകളിൽ ചിലതിനെ സൃഷ്ടിച്ചു തരുവാൻ കർത്താവ് ചില കാറ്റിനെ അടിപ്പിക്കുന്നു. మీ యొక్క శూన్యతలను అన్ని మార్చివేయడానికి దేవుని యొక్క గాలి మీ దగ్గరికి వస్తుంది. നിന്റെ മുമ്പിൽ നിൽക്കുന്ന പ്രതികൂലങ്ങളെ മാറ്റുവാനായിട്ട് ഒരു കാറ്റിനെ കർത്താവ് അടിപ്പിക്കുന്നു. మీ ముందు ఉన్న అడ్డంకులన్నిటిని తొలగివేయడానికి దేవుని యొక్క గాలి మీ మీదకి നിങ്ങൾ వస్తుంది. വിശ്വസിക്കുന്നുണ്ടോ ഇന്ന് പകൽക്കാലം? మీరు విశ్వసిస్తున్నారా അതെ, ఈ రోజు? കർത്താവ് നിങ്ങൾക്ക് വേണ്ടി ഒരു കാറ്റിനെ അടിപ്പിക്കുന്നു. అదే ప్రియ దేవుని బిడ్డలారా, దేవుని యొక్క గాలి మీ దగ్గరికి బయలుదేరి ചിലതിനെ వస్తుంది. സൃഷ്ടിക്കുന്ന കാറ്റ്, కొన్నిటిని సృష్టించి ఇచ్చే గాలి, ചിലതിനെ മാറ്റിക്കളയുന്ന കാറ്റ്, కొన్నిటిని తొలగించే ఒక గాలి. നിന്റെ ജീവിതത്തിൽ ചില അത്ഭുതങ്ങളെ ചെയ്യുവാൻ ഒരു കാറ്റിനെ പരിശുദ്ധാത്മാവ് പകൽ അടിപ്പിക്കുന്നു. మీ జీవితంలో కొన్ని అద్భుతాలు చేయడానికి ఆయన సన్నిధి నుండి దేవుని యొక్క గాలిని హల్లెలూయా. బయలుదేరింపజేస్తున్నాడు. ഇന്ന് പകൽക്കാലം വിശ്വസിച്ചതിനെ സ്വീകരിക്കുക. ఈ రోజు మీరు విశ్వసించి స్వీకరించండి. അവൻ കർത്താവ് ഒരു കാറ്റിനെ അടിപ്പിക്കുന്നു. దేవుడు ఒక గాలిని బయలుదేరింపజేస్తున్నాడు. അമേൻ. ഈ പകൽക്കാലം നമുക്ക് പ്രാർത്ഥിക്കാം. ఈ రోజు మనం ప్రార్థన പിതാവേ, చేస్తున్నాం. ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. దేవా ప్రార్థన చేస్తున్నాం. ഞങ്ങളെ കാണുന്ന ഓരോ വ്യക്തികൾക്കായി ഞങ്ങൾ സ്തോത്രം ചെയ്ത് പ്രാർത്ഥിക്കുന്നു. దేవా మమ్మల్ని చూస్తున్న ప్రతి ఒక్కరు వ్యక్తుల కొరకు స్తోత్రమయ్యా. ഇന്ന് പകൽക്കാലം പരിശുദ്ധാത്മാവൻ ദൈവം പറഞ്ഞതുപോലെ దేవా ఉదయ కాల సమయంలో మీరు చెప్పిన ప్రకారంగా അവരുടെ ജീവിതത്തിൽ ചിലതിനെ ഉളവാക്കുന്ന ഒരു കാറ്റ് അവരുടെ ജീവിതത്തിൽ നോക്കി അടിക്കട്ടെ കർത്താവേ. దేవా వాళ్ళ యొక్క జీవితములో యేసయ్యా సృష్టించి ఇచ్చే ఒక గాలిని మీరు బయలుదేరింపజేయండి. അവരുടെ മുമ്പിൽ പ്രതികൂലമായി നിൽക്കുന്ന ചില പ്രതികൂലങ്ങളെ മാറ്റിക്കളയുന്ന കാറ്റ് ഇന്ന് പകൽക്കാലം അടിപ്പിക്കണമേ. వాళ్ళ ముందున్న అడ్డంకులన్నీ తొలగించే ఒక గాలిని వాళ్ళ జీవితంలో బయలుదేరింపజేయండి. പരിശുദ്ധാത്മാവേ, അങ്ങനെ ചെയ്തതുകൊണ്ട് ഞങ്ങൾ നന്ദി പറയുന്നു. పరిశుద్ధాత్మైన దేవా మీరు ఆ విధంగా జరిగిస్తున్నందుకు വലിയ వందనాలు. അത്ഭുതങ്ങൾ ജനത്തിന്റെ മധ്യയിൽ കർത്താവ് ചെയ്യുന്നതിനായി സ്തോത്രം. గొప్ప అద్భుతాలు నా దేవా మీరు జరిగిస్తున్నందుకు వందనాలు. സ്വർഗം അങ്ങനെ ചെയ്തതുകൊണ്ട് ഞങ്ങൾ നന്ദി പറയുന്നു. పరలోకం మీరు ఆ విధంగా జరిగిస్తున్నందుకు వందనాలు. യേശുവിൻ നാമത്തിൽ തന്നെ. యేసు నామములో అడిగి వేడుకుంటున్నాం తండ్రి. അതെ പ്രിയമുള്ളവരെ, നിങ്ങളെ നോക്കി ഒരു ദൈവിക കാറ്റ് വരുന്നു. అదే ప్రియ దేవుని బిడ్డలారా, మీ మీదికి దేవుని యొక్క గాలి బలముగా బయలుదేరి వస్తుంది. കർത്താവ് അത്ഭുതങ്ങൾ ചെയ്യട്ടെ. దేవుడు అద్భుతాలు జరిగించును గాక. Amen. ఆమేన్. God bless you. దేవుడు అందరిని దీవించును గాక.